guys, welcome back to my channel. It's me Kulsum and here we are back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിടിയും കോഴിക്കറിയുടെയും ഒരു റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിലൊരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. സോ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പത്തിരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പത്തിരിപ്പൊടി ഞാൻ 2 ഗ്ലാസ്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ സെപ്പറേറ്റ് ചെയ്ത് 1-ാം പാലും 2-ാം പാലും സെപ്പറേറ്റ് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ചെറുജീരകവും ഉള്ളിയും അരച്ചത്. നമുക്ക് 4 ഗ്ലാസ് വെള്ളം ബോയിൽ ചെയ്ത്, അത് 4 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കണം. ആ വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ മാത്രം നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ സ്റ്റവ് ടോപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണം. കൈ ഉപയോഗിച്ച് നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ കുഴക്കണം കേട്ടോ. ഇനി നമുക്കത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് അത് കൈയുടെ സെൻറ്ററിൽ വെച്ച് പയ്യെ ഒന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുവിൽ ഫിംഗർ വെച്ച് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു 3 ഗ്ലാസ് വെള്ളം ബോയിൽ ആവാനായിട്ട് വെക്കണം. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 2-ാം പാലാണ് നമ്മൾ ആദ്യം ഒഴിക്കേണ്ടത്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പിടി ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്കൊന്ന് പയ്യെ ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മൂടി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ സൊല്യൂഷൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് 1-ാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇടാനായിട്ട് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ പിടി ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിയും വേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പിടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് പിടിയുടെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ഇനി നമുക്കിവിടെ ചിക്കൻ കറി റെഡിയാക്കാനായിട്ട് 1 കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ളത് 2 സവാള, 1 തക്കാളി, 5 പച്ചമുളക്, ഇത്തിരി വേപ്പില, ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി. ഇനി നമുക്കൊരു കുക്കർ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാം. അതിൻ്റെ അകത്തേക്ക് നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓയിൽ അത്യാവശ്യം ബോയിലായി വരുമ്പോഴേക്കും നമ്മുടെ സവാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്നൊരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ തക്കാളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഇത്ര ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിന് ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. സീ യു നെക്സ്റ്റ് ടൈം.